Hi friends, welcome to KPS Bio Tutorials. In the last two episodes, we have been discussing about the classification of phylum Neteria. We discussed that the phylum Neteria is classified into three classes, class Hydrozoa, class Scyphozoa and class Anthozoa. We already discussed about class Hydrozoa and class Scyphozoa. Today, I would like to talk about class Anthozoa in detail. These are the largest coelenterates class of solitary or colonial marine forms. The salient features of the group are the following. They are only polypoid forms. Medusoid stage is completely suppressed. All the species of class Anthozoa are polypoid forms. In their life cycle, there is no medusoid form. So, this is a unique feature to Anthozoa. We studied in class Hydrozoa, where both polypoid and medusoid forms were found. In Scyphozoa, they are exclusively medusoid forms, but here in Anthozoa, they are exclusively polypoid forms. They have a cylindrical body with hexamerous, octamerous, or polymerous biradial or radiobilateral symmetry. Here, the radial symmetry is of different forms. They may be hexamerous or octamerous or polymerous. And their oral end is expanded radially, forming an oral disc. ഇവിടെ ചിത്രത്തിലൊക്കെ നോക്കിയാൽ നമുക്ക് കാണാം അതായത് കോറൽസ് വരുന്ന ഗ്രൂപ്പാണ് ആന്തോസോവ എന്ന് പറയുന്നത് എല്ലാ കോറൽസും വരുന്നത് ഈ ക്ലാസ് ആന്തോസോവയിലാണ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറൈൻ ആനിമൽസ് ആണ് കോറൽ റീഫ് ഒക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇറ്റ് ഇസ് എ വെരി ബ്യൂട്ടിഫുൾ ആൻഡ് ഇതിൻ്റെ മൗത്ത് ഇൻ ദർ മൗത്ത് ദർ ഓറൽ എൻഡ് ഈസ് എക്സ്പാൻഡഡ് റേഡിയലി ഫോമിങ് ആൻ ഓറൽ ഡിസ്ക് ആൻറ്റീരിയർ പാർട്ടിൽ മൗത്തിൻ്റെ ചുറ്റുമായിട്ട് ഓറൽ പാർട്ട് ഒരു ഡിസ്ക്കായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് റേഡിയൽ ഡിസ്ക് പോലെ ഇവിടെ കാണാൻ പറ്റും ഒക്കെ ഒരു ഡിസ്ക് പോലെ ദേ ആർ ഓറൽ ലെൻത്ത് ഈസ് ഡെവലപ്ഡ് ഇൻ ടു എ ഡിസ്ക് ലൈക്ക് സ്ട്രക്ചർ ദിസ് ഈസ് കോൾഡ് ഓറൽ ഡിസ്ക് ആൻഡ് ദേ ആർ മിസോഗ്ലിയ ഈസ് വിത്ത് വാണ്ടറിങ് അമീബോയിഡ് സെൽസ് ആൻഡ് ബ്രാഞ്ചിങ് മസിൽ ഫൈബേഴ്സ് And their mesoglia is loosely cellular. So mesoglia is not an ideal mesoglia like in Hydrozoans. Here the mesoglia is a loosely cellular mesoglia with amoeboid cells and branching muscle fibers. Then a horny exoskeleton secreted by epidermis is present in most forms. An exoskeleton is secreted by the epidermis of the Anthozoans. Actually, that exoskeleton is forming the coral reef. Corals ഒക്കെ നമുക്കറിയാം വളരെ ഹാർഡായിട്ടുള്ള ഒരു എക്സോസ്കെലിറ്റൺ കോറൽസ് ഉണ്ട് അത് സെക്രീറ്റ് ചെയ്യുന്നത് എപ്പിഡർമിസ് ആണ് അത് ഡംപ് ചെയ്തിട്ടാണ് കോറൽ റീഫ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ന്യൂമറസ് ആന്തോസോവൻസിൻ്റെ കോളനിയിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എക്സോസ്കെലിറ്റനാണ് കോറൽ റീഫായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത് ഗ്യാസ്ട്രോ വാസ്കുലർ ക്യാവിറ്റി ഹാസ് പ്രോമിനൻറ്റ് സ്റ്റോമോഡയം അറ്റ് വൺ ഓർ ബോത്ത് ദി എൻഡ് സ്റ്റോമോഡയം ഹാസ് എ സിലിയേറ്റഡ് ഗ്രൂവ് നോൺ ആസ് സൈഫണോ ക്ലിഫ് ഗ്യാസ്ട്രോ വാസ്കുലർ ക്യാവിറ്റി ഇസ് നോട്ട് എ സിമ്പിൾ ടൈപ്പ് ഇസ് പ്രോമിനൻറ്റ് വൺ വിത്ത് സ്റ്റോമോഡയം അറ്റ് വൺ ഓർ ബോത്ത് ദി എൻഡ് സ്റ്റോമോഡയം ഹാസ് എ സിലിയേറ്റഡ് ഗ്രൂവ് സ്റ്റോമോഡയത്തിന് ഒരു സിലിയേറ്റഡ് ഗ്രൂവ് ഉണ്ട് which is known as siphonoglyph. Through this siphonoglyph, the genital product passed to the outside. Stomodium, that is gastrovascular cavity, is a groove. Siphonoglyph is a groove. That is the genital product, gametes, passed to the outside. The
Then gastrovascular cavity is divided into a large number of intercommunicating chambers by septa or mesenteries. Here gastrovascular cavity is divided into number of chambers by intercommunicating septa or mesenteries. That is called separations. Gastrovascular cavity is a single cavity. That is why compartments are divided. That is why there are ചില സെപ്പറേഷൻസ് ഉണ്ട്, അതിനാണ് സെപ്റ്റ അല്ലെങ്കിൽ മീസൻട്രീസ് എന്ന് പറയുന്നത്. ഈ മീസൻട്രീസിൽ ചില ഹോൾസൊക്കെ ഉള്ളത് കാരണം അത് പരസ്പരം ഈ ഓരോ ചേമ്പറുകൾ തമ്മിൽ ഇൻ്റർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. ആൻഡ് മോസ്റ്റ് ഇൻഡിവിജ്വൽസ് ആർ യൂണിസെക്ഷൽ, ദാറ്റ് മീൻസ് മെയിൽ ആൻഡ് ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സ്ട്രക്ചേഴ്സ് ആർ പ്രസൻറ്റ് ഓൺ സെയിം ഇൻഡിവിജ്വൽ. ദേ ആർ നോട്ട് ബൈസെക്ഷൽ, ദേ ആർ യൂണിസെക്ഷൽ. ആൻഡ് ഗൊണാഡ്സ് ആർ എൻഡോഡെർമൽ ഇൻ ഒറിജിൻ. Gonads are developed from endoderm and sex cells are discharged into the cylindron and not directly to the outside. Sex cells, gonads produce in the gametes, cylindron like anadium, pass chain, cylindron in the siphonoglyph, where the portake, pass chain. Anthozoa includes the cylindrates popularly known as sea anemones, corals, sea pen, sea fan, sea feathers, category in the ആനിമൽസ് ആണ് ആന്തോസോവയിൽ വരുന്നത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റും മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ളത് കോറൽസ് ആണ്. ദെൻ ലുക്ക് അറ്റ് ദി എക്സാമ്പിൾസ് ഓഫ് ദി ക്ലാസ് ആന്തോസോവ. ഫസ്റ്റ് അപ്പോൺ ആഡംസിയ ഓർ സി അനിമോൺ. ആഡംസിയ ഇസ് എ വെരി കോമൺ ഓർ വെരി പോപ്പുലർ ആനിമൽ. ആഡംസിയ ഇസ് എ മറൈൻ സോളിറ്ററി ആൻഡ് സെഡൻറ്ററി സി അനിമോൺ. Is a marine solitary living alone and sedentary. It is attached to some substratum. It is a sea anemone inhabiting the shallow waters of sea coast. Shallow coastal region odu chernittulla shallow water lana sea anemone kaanunu. To remain attached to rocks or to the shells of gastropods occupied by hermit crab. They are solitary and sedentary, so they are get attached to some substratum. They sometimes attached to rocks or sometimes attached to shells of gastropods occupied by hermit crab. Hermit crab occupy cheyittulla gastropod and shells inde mogallo adamsia attach cheyittu kaanam. Ee chithrathil ninnu nokkiyal kaanan pattum ivada oru gastropod shellinagathu oru hermit crab ina kaanam. Ee crab occupy cheyittulla ഈ ഷെല്ലിൻ്റെ പുറത്താണ് ഈ ഒരു സ്ട്രക്ചറാണ് ആഡംസിയ എന്ന് പറയുന്നത്. ദ ബോഡി ഓഫ് ദി ആഡംസിയ ഹാസ് ത്രീ ഡിവിഷൻസ്, നെയ്മലി പെഡൽ ഡിസ്ക്, കോളം ആൻഡ് ഓറൽ ഡിസ്ക്. ഹിയർ ഇറ്റ് ഈസ് എ ഡയഗ്രമാറ്റിക് വ്യൂ ഓഫ് ദി ആഡംസിയ. ഹിയർ ആഡംസിയ ഈസ് അറ്റാച്ച്ഡ് ടു എ ഷെൽ ആൻഡ് ഇറ്റ് ഈസ് അറ്റാച്ച്ഡ് ബൈ മീൻസ് ഓഫ് എ സ്ട്രക്ചർ നെയ്മലി പെഡൽ ഡിസ്ക്. പെഡൽ ഡിസ്ക് എന്ന് പറയുന്ന ഒരു അതിൻ്റെ ബേസൽ പാർട്ടിൽ ആണ് സബ്സ്ട്രേറ്റിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ദർ ഇസ് എ കോളം, ഒരു സിലിണ്ടർ പോലെയുള്ള സ്ട്രക്ചർ, ദാറ്റ് ഈസ് കോൾഡ് കോളം. അത് കഴിഞ്ഞ് ഏറ്റവും മുകളിലായിട്ടാണ് അതിൻ്റെ മൗത്തും ഓറൽ ഡിസ്കും ഒക്കെ വരുന്നത്. ഈ പാർട്ടിന് ആൻറ്റീരിയർ പാർട്ടിന് ഓറൽ ഡിസ്ക് എന്ന് പറയും. ഓറൽ ഡിസ്കിനകത്ത് മൗത്തുണ്ട്, ഓറൽ ടെൻഡാക്കിൾസ് ഉണ്ട്. ഓറൽ മൗത്തിനെ കവർ എൻസർക്കിൾ ചെയ്തുകൊണ്ട് ദർ ആർ മെനി ഓറൽ ടെൻഡാക്കിൾസ്. This entire structure form the oral disc. The pedal disc is a flat saucer shaped and sucker like basal portion. Pedal disc or saucer pole suck cheyidu, adayid ivada substrateil attach cheyan help cheyuna oru sucker poleulla part aanu or pedal disc ennu parayunnu. It has two prominent lobes or disc for attachment. Column is a long cylindrical and highly contractile middle portion. സിലിണ്ട്രിക്കൽ ലോങ് പോർഷൻ ആണ്. ഓറൽ ഡിസ്ക് ഇസ് ദ ഫ്ലാറ്റ് ടെർമിനൽ പാർട്ട് വിച്ച് പിയേഴ്സ് ദ സെൻട്രൽ മൗത്ത് ആൻഡ് ക്രൗൺ ഓഫ് മാർജിനൽ ടെൻഡാക്കിൾസ്. മൗത്ത് ലീഡ്സ് ടു ദി സിലിണ്ട്രോൺ വിച്ച് ഈസ് പാർട്ടിഷൻ ബൈ സിക്സ് പെയർസ് ഓഫ് മീസൻട്രീസ്. ഇവിടെ മൗത്ത് ഓപ്പൺ ചെയ്യുന്നത് ഈ ബോഡി ക്യാവിറ്റിയിലേക്കാണ്, സിലിണ്ട്രോണിലേക്കാണ്. സിലിണ്ട്രോൺ ഈസ് ഫർദർ കമ്പാർട്ട്മെൻ്റലൈസ്. ഇറ്റ് ഈസ് ഡിവൈഡ് ഇൻ ടു ഡിഫറെൻറ്റ് കമ്പാർട്ട്മെൻറ്റ്സ്. അബൌട്ട് സിക്സ് പാർട്ടീഷൻസ് ആർ ദർ ഇൻ ദി സിലിണ്ട്രോൺ. Then it has a very interesting ecological association. Adamsia and hermit crab furnish an excellent example of facultative mutualism. This is a symbiotic association.
നിങ്ങൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ആഡംസിയ അല്ലെങ്കിൽ സന്നി ആഡംസിയയും അതിന് മലയാളത്തിൽ കടൽപ്പൂവ് എന്ന് പറയും. കടൽപ്പൂവും സന്യാസി ഞണ്ടും തമ്മിലുള്ള അസോസിയേഷൻ ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിച്ചിട്ടുണ്ടാവും. ഇവിടെ ഹെർമിറ്റ് ക്രാബ് ഒരു ഏതെങ്കിലും എം ടി ആയിട്ടുള്ള ഗ്യാസ്ട്രോപോഡൻ ഷെല്ല് ഷെല്ലിനകത്ത് ഓക്കുപ്പൈ ചെയ്യുന്നു. അങ്ങനെ ഓക്കുപ്പൈ ചെയ്ത ഷെല്ലിൻ്റെ മുകളിലായിട്ട് ആഡംസിയ വന്നിട്ട് അറ്റാച്ച് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ആഡംസിയ ഗെറ്റ് ഫ്രീ ട്രാൻസ്പോർട്ടേഷൻ ആൻഡ് സം ഫുഡ് പാർട്ടിക്കിൾസ് ഫ്രം ദി ഹെർമിറ്റ് ക്രാബ്. ആഡംസിയക്ക് ആഡംസിയ ഒരു സോളിറ്ററി സെഡൻഡറി അനിമലാണ്, അതുകൊണ്ട് അതിന് സ്വന്തമായിട്ട് മൂവ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത് ഈ ഒരു ഗ്യാസ്ട്രോപോഡൻ ഷെല്ല് മുകളിൽ അറ്റാച്ച് ചെയ്താൽ ഷെല്ലിനകത്ത് ക്രാബ് ഉണ്ടാകുമ്പോൾ ആ ക്രാബ് മൂവ് ചെയ്യുമ്പോൾ ഷെല്ല് മൂവ് ചെയ്യുന്നു. അങ്ങനെ ആഡംസിയക്കും ഫ്രീ ട്രാൻസ്പോർട്ടേഷൻ കിട്ടുന്നു. എന്നാൽ ഇൻ റിട്ടേൺ ആഡംസിയ പ്രൊവൈഡ് ദ ക്രാബ് കമോഫ്ലേജ് ആൻഡ് പ്രൊട്ടക്ഷൻ ഫ്രം എനിമീസ്. എന്നാൽ ആഡംസിയ ക്രാബിന് തിരിച്ചു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആഡംസിയ അവിടെ ഉള്ളത് കാരണം ഒരു ഈ ക്രാബിൻ്റെ എനിമീസിന് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല അവിടെ ക്രാബാണുള്ളതെന്ന്. ആഡംസിയ വേറെ എന്തോ ഒരു സ്ട്രക്ചർ നിൽക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യുക. സോ ദാറ്റ് ഈസ് ദി കമോഫ്ലേജ്. ആഡംസിയ പ്രൊവൈഡ് ദ ക്രാബ് കമോഫ്ലേജ് ആൻഡ് പ്രൊട്ടക്ഷൻ ഫ്രം എനിമീസ്. ഇറ്റ് കവേഴ്സ് ആൻഡ് പ്രൊട്ടക്ട് ദ ക്രാബ് ആൻഡ് സ്കേർഡ് അവർ എനിമീസ് ബൈ ഫയറിംഗ് സ്റ്റിംഗിങ് സെൽസ്. യു നോ ദ ആഡംസിയ ഹാവിംഗ് സ്റ്റിംഗിങ് സെൽസ്. ഇറ്റ് ഈസ് എ സിലിണ്ടറേറ്റ്, സോ ഇറ്റ് ഈസ് ഹാവിംഗ് സ്റ്റിംഗിങ് സെൽസ്. സോ യൂസിങ് ദ സ്റ്റിംഗിങ് സെൽസ് ഇറ്റ് വിൽ അറ്റാക്ക് ദ എനിമീസ് ഓഫ് ക്രാബ്സ് ആൻഡ് പ്രൊട്ടക്ട് ദ ക്രാബ് ഫ്രം ദി എനിമീസ്. ഓഫൺ ഹെർമിറ്റ് ക്രാബ് ഡിസ്ലോഡ്ജ് ദ എനിമോൺ ഫ്രം റോക്ക് വിത്ത് ദ ഹെൽപ്പ് ഓഫ് ഇറ്റ്സ് അപ്പൻഡേജസ് ആൻഡ് ഫിക്സസ് ഇറ്റ് ഓൺ ദ ബാക്ക് ഓഫ് ദ ഷെൽ. ചില സമയത്ത് ഹെർമിറ്റ് ക്രാബ് തന്നെ എന്ത് ചെയ്യും, ഏതെങ്കിലും റോക്കിൻ്റെ മുകളിലൊക്കെ അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന അനിമോൺസിനെ അതിൻ്റെ അപ്പൻഡേജ് ഉപയോഗിച്ചിട്ട് പറിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഷെല്ലിന് മുകളിൽ അറ്റാച്ച് ചെയ്യിക്കും, ഫിക്സ് ചെയ്യിക്കും. സോ ദിസ് ഈസ് അബൌട്ട് ദി ഇക്കോളജിക്കൽ അസോസിയേഷൻ ബിറ്റ്വീൻ ദ ഹെർമിറ്റ് ക്രാബ് ആൻഡ് മസി അനിമോൺ. ഹിയർ ആക്ച്വലി ത്രീ ഡിഫറൻറ്റ് ഗ്രൂപ്പ് ഓഫ് ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് ആനിമൽസ് ആർ ഇൻവോൾവ്ഡ് ഇൻ ദിസ് അസോസിയേഷൻ. വൺ ഈസ് ഹെർമിറ്റ് ക്രാബ്, അനദർ വൺ സി അനിമോൺ ഓർ ആഡംസിയ, ദി തേർഡ് വൺ ഈസ് ദി ഗ്യാസ്ട്രോപോഡൻ ഷെൽ. സോ ഗ്യാസ്ട്രോപോഡൻ ഷെൽ ഈസ് ആൻ എം ടി ഷെൽ. സോ ഒരു ഗ്യാസ്ട്രോപോഡ ആനിമൽ, ആഡംസിയ, അതുപോലെ ഹെർമിറ്റ് ക്രാബ്, ഇങ്ങനെ മൂന്ന് തരം ആനിമൽസ് ഇൻവോൾവ് ചെയ്യുന്ന ഒരു അസോസിയേഷനാണ് ഇക്കോളജിക്കൽ അസോസിയേഷൻ എന്ന് പറയുന്നത്. അതിൽ ഗ്യാസ്ട്രോപോഡൻ ഷെൽ എന്ന് പറയുന്നത് ഒരു ഡെഡ് മെറ്റീരിയലാണ്. അത് ഏതെങ്കിലും ഒരു ഗ്യാസ്ട്രോപോഡ് ഒഴിവാക്കി ഇട്ട അല്ലെങ്കിൽ ഡെത്തായിപ്പോയ ഒരു ഗ്യാസ്ട്രോപോഡിൻ്റെ ഷെല്ലായിരിക്കും എന്ന് മാത്രം. നെക്സ്റ്റ് എക്സാമ്പിൾ ഈസ് സോവാന്തസ്. സോവാന്തസ് ഈസ് എ മറൈൻ കൊളോണിയൽ ആന്തോസോവൻ കോമൺലി ഫൗണ്ട് ഇൻ ട്രോപ്പിക്കൽ സീസ്. ദ കോളനി ഈസ് പോളിപ്പോയിഡ്. ഓൾ ദി സൂയിഡ്സ് ഓഫ് എ കോളനി ആർ ജോയിൻഡ് ടുഗദർ ബൈ എ ബ്രാഞ്ചിങ് ഫ്ലഷി സ്റ്റോളൻ ഗിവൺ ഔട്ട് ഫ്രം ദി ഇനീഷ്യൽ പോളിപ്പ്. സോവാന്തസ് കോളനി ഈസ് എപ്പിസോയിക്. ഇറ്റ് ഹാബിച്വലി ഗ്രോസ് ഓൺ അതർ ആനിമൽസ് സച്ച് ആസ് സ്പോഞ്ചസ്, ഹൈഡ്രോയിഡ്സ്, കോറൽസ്, ഗോർഗോണിയൻസ്, ഗ്യാസ്ട്രോപോഡ് ഷെൽസ് ഇൻഹാബിറ്റഡ് ബൈ ഹെർമിറ്റ് ക്രാബ്. സോവാന്തസ് ഇസ് എ എക്സ്ക്ലൂസീവ്ലി മറൈൻ കൊളോണിയൽ ആന്തോസോവൻ കോമൺലി ഫൗണ്ട് ഓൺ ട്രോപ്പിക്കൽ സീസ്. കോളനി ഈസ് പോളിപ്പോയിഡ്. ഓൾ ദി സൂയിഡ്സ് ആർ ഓഫ് എ കോളനി ആർ ജോയിൻഡ് ടുഗദർ ബൈ എ ബ്രാഞ്ചിങ് ഫ്ലഷി സ്റ്റോൺ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫീച്ചർ എന്ന് പറയും. ഒരുപാട് പോളിപ്പുകൾ, സോവാന്തസിൻ്റെ ഒരുപാട് പോളിപ്പുകൾ ഒരു ബേസിൽ അറ്റാച്ച് ചെയ്ത് അതിനെ സ്റ്റോളൻ എന്ന് പറയും. ഒരു ഫ്ലഷി ആയിട്ടുള്ള സ്റ്റോളനിൽ മുകളിലാണ് ഇത് അറ്റാച്ച് ചെയ്ത് കിടക്കുന്നത്. ഇറ്റ് ഈസ് ആൾസോ എ വെരി ബ്യൂട്ടിഫുൾ ആനിമൽ. ദിസ് ഈസ് എ കോളനി ഓഫ് എ സോവാന്തസ്. ഹിയർ യു ക്യാൻ സീ ദ ഓറൽ ഡിസ്ക് ഓൺ ദി ആൻറ്റീരിയർ പാർട്ട്. Its base will be attached to a stolon. Polyp of the zoanthus is small, cylindrical and sea anemone like. Then polyp sea anemone pole thaniyana polyp inde structure ennu parayunnathu. It is its body has two portions, namely oral disc and colon.
ഇവിടെ പെഡൽ ഡിസ്ക് ഇല്ല പകരം ഓറൽ ഡിസ്കും കോളം മാത്രമേ സോവാന്തസിൻ്റെ പോളിപ്പിലുള്ളൂ പെഡൽ ഡിസ്ക് ഈസ് ആബ്സെൻ്റ് ഓറൽ ഡിസ്ക് ബിയേഴ്സ് ദ മൗത്ത്സ് ആൻഡ് എ മാർജിനൽ സർക്കുലറ്റ് ഓഫ് അൺബ്രാഞ്ചഡ് ആൻഡ് ബ്രൈറ്റ്ലി കളേർഡ് ഓറൽ ടെൻഡാക്കിൾസ് നമ്മളിവിടെ ചിത്രത്തിൽ കണ്ട പോലെ ഓറൽ ഡിസ്ക് ബിയേഴ്സ് ദ മൗത്ത്സ് ആൻഡ് brightly colored oral tentacles. Here it is, oral disc contain mouth as well as brightly colored oral tentacles. Tentacles are arranged in two alternating cycles on the margin of the disc, namely exocoelic cycle and endocoelic cycle. Oral tentacles രണ്ട് alternating cycle ആയിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് exocoelic cycle endocoelic cycle. Exocoelic cycles, tentacles represent the outer cycle of the tentacle, and endocoelic cycles, tentacles represent the inner cycle. അതായത് രണ്ട് സൈക്കിളായിട്ടാണ് ഓറൽ ടെൻഡാക്കിൾസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഔട്ടർ വണ്ണിനെ എക്സോസീലിക് എന്നും ഇന്നർ വണ്ണിനെ എൻഡോസീലിക് എന്നും പറയും ദി നമ്പർ ഓഫ് ദീസ് ടെൻഡാക്കിൾസ് റേഞ്ചസ് ബിറ്റ്വീൻ 48 to 60 ഇറ്റ്സ് മൗത്ത് ഈസ് ഓവൽ ഷേപ്ഡ് and it leads to laterally flattened gullet which has only a single ventral siphonoglyph oral disc in the mouth gullet like aanu open cheynathu which has only a single ventral siphonoglyph it has a siphonoglyph nerthe parney endanu oru longitudinal groove aanu siphonoglyph ennu parayunu column is the cylindrical body proper indinte main body ennu parayunna column aanu ആഡം സിയിൽ നമ്മൾ കണ്ട പോലെ ഇവിടെയും ദ മേജർ പാർട്ട് ഓഫ് ദ ബോഡി ഈസ് ഫോംഡ് ഓഫ് കോളം ഇറ്റ് ഈസ് ഡിവിസിബിൾ ഇൻ ടു ടു പോർഷൻസ് നെയ്മലി ദ ബേസൽ സ്കേപ്പസ് ആൻഡ് ടെർമിനൽ ക്യാപിറ്റുലം ബേസൽ സ്കേപ്പസ് ആൻഡ് ടെർമിനൽ ക്യാപിറ്റുലം അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇവിടെ ഓറൽ ഡിസ്ക് ഉണ്ട് ഓറൽ ഡിസ്ക് അത് കഴിഞ്ഞ് കോളം കോളത്തിന് ആൻറ്റീരിയർ പാർട്ടിന് ക്യാപിറ്റുലം എന്ന് പറയും ആൻറ്റീരിയർ ബ്രോഡ് റീജിയൻ ഈസ് കോൾഡ് ക്യാപിറ്റുലം ആൻഡ് പോസ്റ്റീരിയർ നാരോ റീജിയൻ ഈസ് കോൾഡ് സ്കേപ്പസ് ദ എപ്പിഡർമിസ് ഓഫ് ദി കോളം ഈസ് കവേർഡ് വിത്ത് തിക് ക്യൂട്ടിക്കിൾ കോളം കവർ ചെയ്തിരിക്കുന്ന ഒരു തിക് ക്യൂട്ടിക്കിളുണ്ട് ദെൻ മീസോഗ്ലിയ ഈസ് തിക് ആൻഡ് ജെലാറ്റിനസ് ആൻഡ് ഇറ്റ് കണ്ടെയ്ൻ സം ഫൈബേഴ്സ് മീസോഗ്ലിയ ഈസ് തിക് ജെലാറ്റിനസ് കണ്ടെയ്ൻ സം ഫൈബേഴ്സ് സെൽസ് ആൻഡ് നെറ്റ്വർക്ക് ഓഫ് കനാൽസ് മീസോഗ്ലിയ കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആണ് ഇറ്റ് കണ്ടെയ്ൻ ജെലാറ്റിനസ് ആൻഡ് സം സെൽസ് അമീബോയിഡ് സെൽസ് നെറ്റ്വർക്ക് ഓഫ് കനാൽസ് എല്ലാം ഇതിൻ്റെ മീസോഗ്ലിയയിലുണ്ട് സെക്സസ് ആർ സെപ്പറേറ്റ് ഇൻ സോവാന്തസ് സെക്സ് സെപ്പറേറ്റഡ് ആണ് അതായത് മെയിൽ ആൻഡ് ഫീമെയിൽ ഇൻഡിവിജ്വൽസ് ഉണ്ട് ഡിഫറെൻ്റ് ഇൻഡിവിജ്വൽസ് ഉണ്ട് സെക്ഷൽ റീപ്രൊഡക്ഷൻ ഇൻവോൾവ് എ പെലാജിക് ലാർവ ഓർ സാമ്പേഴ്സ് ലാർവ ഈസ് കോൾഡ് സോവാന്തിന ലാർവ വിച്ച് ഈസ് ദ ലാർവ ഓഫ് ദി സോവാന്തസ് സോവാന്തിന ലാർവ സോ ദ ആർ ബൈസെക്ഷൽ ആനിമൽസ് Sexes separate. There are separate male and female individuals. Sexual reproduction involved a pelagic larva, namely zooanthina larva. So this is about the zooanthus. Now another example for the class Anthozoa is Madrepora. This is commonly called staghorn coral. Staghorn. That means a deer horn coral. Because it looks like a horn of deer. ഒരു മാനിൻ്റെ മെയിൽ ഡിയറിൻ്റെ കൊമ്പ് പോലെ തോന്നിക്കുന്നതുകൊണ്ടാണ് ഇതിനെ സ്റ്റാഗ് ഹോൺ കോറൽ എന്ന് പറയും ഇറ്റ് ഈസ് എ ബ്രാഞ്ചിങ് ആൻഡ് റീഫ് ബിൽഡിംഗ് കൊളോണിയൽ കോറൽ പവിഴ പുറ്റുകൾ ഉണ്ടാക്കുന്ന ബ്രാഞ്ചിങ് ആയിട്ടുള്ള കൊളോണിയൽ കോറലാണ് മാഡ്രിപോറ The branching colony consists of numerous small crowded polyps housed in cylindrical cups called corallites. ഈ branching colony ഇല് ഇവിടെ കാണാൻ പറ്റും branching colony ഇല് there is numerous small crowded polyps ഒരുപാട് ഒരു branches ൽ തന്നെ numerous polyps കാണാൻ പറ്റും these polyps are housed in a cylindrical cup called corallites. Corallites എന്ന് പറയുന്ന ഒരു കപ്പ് ലൈക്ക് സ്ട്രക്ചറിലാണ് ഈ പോളിപ്സ് എല്ലാം പ്ലേസ് ചെയ്തിട്ടുള്ളത് ഇവിടെ ഇതിൻ്റെ എൻലാർജ്ഡ് വ്യൂവിൽ കാണാൻ പറ്റും
These are the cup-like corallites. This is the enlarged view of one corallites. These polyps are arranged in these cups. ഒരു ഫ്ലവർ വെയ്സൊക്കെ പോലെ ഒരു കപ്പിനകത്ത് ഫ്ലവർ വെച്ച പോലെയാണ് ഈ കോറൽ ലൈറ്റ്സിൽ മാഡ്രിപോറിൻ്റെ പോളിപ്സിനെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ദ കോറൽ ലൈറ്റ്സ് ഓഫ് മാഡ്രിപോറ ആർ ക്യാരക്ടറിസ്റ്റിക് ഇൻ ദാറ്റ് ദേ ആർ കോൺസ്പിക്യസ്ലി എലിവേറ്റഡ് ഓർ പ്രൊജക്റ്റിംഗ് ആൻഡ് ഡിസ്റ്റിങ്ക്ട്ലി സെപ്പറേറ്റ് ഫ്രം ഈച്ച് അതർ. ഇതിൻ്റെ കോറൽ ലൈറ്റ്സ് ഈ ബ്രാഞ്ചസിൽ നിന്നും ഔട്ട് പുറത്തേക്ക് നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രൂപത്തിലാണുള്ളത്. ദീസ് പ്രൊജക്റ്റിംഗ് കോറലൈറ്റ്സ് ആർ അബോർഡ്സ് ഓഫ് പോളിപ്സ് വിച്ച് സെക്രീറ്റ് ദം ദ എൻ്റയർ സ്കെലിറ്റൺ ഓഫ് ദി ഹോൾ കോളനി കോൾഡ് കോറല്ലം. ദീസ് പ്രൊജക്റ്റിംഗ് കോറലൈറ്റ്സ് ആർ ദി അബോർഡ്സ് ഓഫ് പോളിപ്സ്. ഈ കോറലൈറ്റ്സിലാണ് പോളിപ്പുകൾ ഉണ്ടാവുക. ആക്ച്വലി ഈ പോളിപ്പാണ് ഈ കോറലൈറ്റ്സ് സെക്രീറ്റ് ചെയ്യുന്നത്. ദ എൻ്റയർ സ്കെലിറ്റൺ ഓഫ് ഹോൾ കോളനി ഇസ് കോൾഡ് കോറല്ലം. ഈ കോളനിയുടെ മൊത്തം സ്കെലിറ്റനെ നമ്മൾ കോറല്ലം എന്ന് പറയും. ദ പോറസ് പോർഷൻ ഓഫ് ദി കോറല്ലം ഇൻ ബിറ്റ്വീൻ ദ കോറലൈറ്റ് ഈസ് കോൾഡ് സീനോസ്റ്റിയം. കോറലൈറ്റ്സിൻ്റെ ഇടയിൽ വരുന്ന സ്പേസ് ഇറ്റ് ഈസ് എ പോറസ് സ്പേസ്. ഇവിടെ ഒരുപാട് ശുചിരങ്ങളുള്ള പോറസ് സ്പേസാണ്. ഈ സ്പേസിന് പറയുന്ന പേരാണ് സീനോസ്റ്റിയം. ഈച്ച് കോറലൈറ്റ് ഹാസ് എ ഡെൻസ് ഔട്ടർ വാൾ കോൾഡ് തീക്ക. ഒരു കോറലൈറ്റ്സിൻ്റെ എൻലാർജ്ഡ് വ്യൂ ആണിത്. ഇറ്റ് ഹാസ് എൻ ഔട്ടർ വാൾ കോൾഡ് തീക്ക ആൻഡ് ഇറ്റ് എൻക്ലോസസ് എ സെൻട്രൽ ക്യാവിറ്റി. ഇവിടെ സെൻട്രൽ ഒരു ക്യാവിറ്റി കാണാം. എക്സ്റ്റെൻഡിങ് ഫ്രം ദി തീക്കൽ വാൾ ടു ദ സെൻറ്റർ ഓഫ് ദ തീക്കൽ ക്യാവിറ്റി ദർ ആർ ന്യൂമറസ് വെർട്ടിക്കൽ പാർട്ടീഷൻസ് കോൾഡ് സെലിറോസെപ്റ്റ. ഈ തീക്കൽ വാളിൻ്റെയും സെൻട്രൽ ക്യാവിറ്റിൻ്റെയും ഇടയിലായിട്ട് ഒരുപാട് പാർട്ടീഷൻസ് കാണാൻ പറ്റും. These partitions are called celeroseptor. So this is the morphology of the madrepora. Madrepora staghorn coral ennu parayum. So I hope all of you understood the topic very well. Thank you for the listening.